സ്ക്രീൻ വിസിബിൾ ആണോ? ഹലോ, ഇറ്റ്സ് ഓക്കെ. ഓക്കെ. ഓക്കെ, അപ്പോൾ സെക്കൻഡ് മൊഡ്യൂൾ ജസ്റ്റ് ഒന്ന് നോക്കാം. വളരെ ചെറിയ മൊഡ്യൂളാണ്. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് സ്റ്റോറേജ് മീഡിയ, ഫ്ലാഷ് ഡ്രൈവ്സ്, പിന്നെ റെയ്ഡ്. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ റെയ്ഡ്? എവിടെയായിരുന്നു ഫസ്റ്റ് മൊഡ്യൂളിൽ അല്ലേ? എവല്യൂഷൻ ഓഫ് സ്റ്റോറേജ് ആർക്കിടെക്ചർ, ഫൈവ് ഹൈലൈറ്റ്സ് ഓഫ് ഇൻ്റലിജൻസ് സ്റ്റോറേജ് ടെക്നിക് അല്ലേ? അതിൽ ഫസ്റ്റ് വന്നിട്ട് നമ്മൾ റെയ്ഡാണ് പഠിച്ചത്, റിഡൻഡൻ്റ് അറേ ഓഫ് ഇൻഡിപെൻഡൻ്റ് ഡിസ്ക് അല്ലേ? ഓർമ്മയുണ്ട? ഹലോ, റെയ്ഡ്, ഡി എ എസ്, ഈ റെയ്ഡ് ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ യൂസ് ചെയ്യാം. ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ റെയ്ഡ്, റെയ്ഡ് എന്ന് പറയുന്നത് നമ്മൾ ഇൻഫോർമേഷൻ സ്റ്റോർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതല്ലേ? അങ്ങനല്ല, എങ്ങനെ എങ്ങനെയാ ഉദ്ദേശിച്ചത്? ഡിസാസ്റ്റർ ഉണ്ടെങ്കിൽ ഇൻഫോർമേഷൻ റിക്കവറി ആണോ ഉദ്ദേശിച്ചത്? അതന്നെ. ഹലോ, ഹലോ മിസ്, അതന്നെ. അല്ല, റിക്കവറി അല്ല ഉദ്ദേശിച്ച. ഹലോ, യെസ് മിസ്. ഓക്കെ, ചെയ്യാം. ഓക്കെ, അപ്പോൾ റെയ്ഡിനെ കുറിച്ച് കൂടുതൽ വിശദമായിട്ട് ഈ മൊഡ്യൂളിൽ പഠിക്കും നമ്മൾ. ഓക്കെ, അപ്പോൾ നമ്മൾ എവല്യൂഷൻ ഓഫ് സ്റ്റോറേജ് ആർക്കിടെക്ചറിൽ എന്തൊക്കെ ഹൈലൈറ്റ്സ് ആയിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്? റെയ്ഡ്, പിന്നെ പിന്നെന്തായിരുന്നു ബാക്കി നാലെണ്ണം? ഹലോ, എന്തൊക്കെയായിരുന്നു പറയൂ. ഡി എ എസ് ഓർമ്മയുണ്ട? റെയ്ഡ്, ഡി എ എസ്, എസ് എ എൻ, എൻ എ എസ്, ഐ പി സാൻ, ഓർമ്മയുണ്ട് അത് വല്ലതും? ഹലോ, റെസ്പോണ്ട് ചെയ്യപ്പാ. ഓക്കെ, എന്തൊക്കെയായിരുന്നു ഈ റെയ്ഡ്? എല്ലാത്തിൻ്റെയും ഫുൾ ഫോം ഒന്ന് പറയൂ. എന്തായിരുന്നു റെയ്ഡ്? Redundant array of independent disks. ഓക്കെ, നെക്സ്റ്റ് ഡി എ എസ് എന്തായിരുന്നു? എന്തായിരുന്നു ഡി എ എസ്? ഡയറക്റ്റ് അറ്റാച്ച് സ്റ്റോറേജ്. ഓക്കെ, നെക്സ്റ്റ് എസ് എ എൻ, സാൻ. എസ് എ എൻ എന്തായിരുന്നു? സ്റ്റോറേജ് ഏരിയ നെറ്റ്വർക്ക്. ഓക്കെ, സാൻ, സ്റ്റോറേജ് ഏരിയ നെറ്റ്വർക്ക്. നെക്സ്റ്റ് എന്തായിരുന്നു? എൻ എ എസ്, നെറ്റ്വർക്ക് അറ്റാച്ച്ഡ് സ്റ്റോറേജ്. ഓക്കെ, ലാസ്റ്റ് ഐ പി സാൻ എന്തായിരുന്നു? ഇൻ്റർനെറ്റ് പ്രോട്ടോക്കോൾ സാൻ. ഓക്കെ, ഇൻ്റർനെറ്റ് പ്രോട്ടോക്കോൾ, സ്റ്റോറേജ് ഏരിയ നെറ്റ്വർക്ക്. ഓക്കെ, ഹലോ, പഠിച്ചു പോട്ടോ, ലാസ്റ്റിലേക്ക് വെക്കല്ലേ. ഓക്കെ, അപ്പം ഈ മൊഡ്യൂളിൽ നമ്മൾ റെയ്ഡിനെ കുറിച്ചിട്ട് പഠിക്കും. റെയ്ഡ് സീറോ, റെയ്ഡ് വൺ, റെയ്ഡ് സീറോ പ്ലസ് വൺ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വേർഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കും. പിന്നെ ലാസ്റ്റ് ഇൻ്റലിജൻ്റ് സ്റ്റോറേജ് സിസ്റ്റം.
ഓക്കെ ഇത്രയേ ഉള്ളൂ സെക്കൻഡ് മൊഡ്യൂൾ. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് കഴിയുന്നതാണ്. ഓക്കെ തുടങ്ങിയാലോ. ഓക്കെ സ്റ്റോറേജ് മീഡിയ എന്തൊക്കെയാണ്? ഒരു സ്റ്റോറേജ് മീഡിയ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഓർമ്മ വരുന്നത്? ഹലോ, മാഗ്നറ്റിക് ടേപ്സ്, ദൻ എന്തിനാ ഈ സ്റ്റോറേജ് മീഡിയ? ഓക്കെ സെമി കണ്ടക്ടർ ഡിവൈസ്, ഒരു ഡാറ്റ സെൻറ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എലമെൻ്റ് തന്നെയാണ്, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കമ്പോണൻ്റ് തന്നെയാണ് സ്റ്റോറേജ് എന്ന് പറയുന്നത് അല്ലേ. അപ്പം സ്റ്റോറേജ് ഡിവൈസസ് യൂസ് ചെയ്യുന്ന എന്തൊക്കെയാണ്? മാഗ്നറ്റിക് ഒപ്റ്റിക് ആൻഡ് സോളിഡ് സ്റ്റേറ്റ് മീഡിയ, ഇങ്ങനെ മൂന്നെണ്ണമാണ് നമുക്കുള്ളത് അല്ലേ. മാഗ്നറ്റിക്, അതിൻ്റെ എക്സാമ്പിൾ എന്തൊക്കെയാണ്? ഡിസ്ക്, ടേപ്പ് അല്ലേ. ഓക്കെ നെക്സ്റ്റ് ഒപ്റ്റിക്കൽ ഏതാണ്? ഒപ്റ്റിക്കൽ മീഡിയ ഫോർ സ്റ്റോറേജ്, എക്സാമ്പിൾ എന്താ പറയുക? സി ഡി, ഡി വി ഡി, അതൊക്കെ ഒപ്റ്റിക്കലിൽ പെടും അല്ലേ, ആണോ? ദെൻ സോളിഡ് സ്റ്റേറ്റ്, അതിലെന്ത് പെടും? ഫ്ലാഷ് ഡ്രൈവ്സ്. ഓക്കെ ഹലോ, കേൾക്കുന്നുണ്ടോ? ഓക്കെ അപ്പോൾ ജസ്റ്റ് നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് സ്റ്റോറേജ് മീഡിയ. സ്റ്റോറേജ് ഈസ് എ കോർ കമ്പോണൻ്റ് ഇൻ എ ഡാറ്റാ സെൻറ്റർ. സ്റ്റോറേജ് ഡിവൈസ് യൂസസ് മാഗ്നറ്റിക്, ഒപ്റ്റിക് ഓർ സോളിഡ് സ്റ്റേറ്റ് മീഡിയ. ഡിസ്ക്, ടേപ്സ് ആൻഡ് ഡിസ്ക് യൂസ് മാഗ്നറ്റിക് മീഡിയ, വേറാസ് സി ഡി, ഡി വി ഡി യൂസസ് ഒപ്റ്റിക്കൽ മീഡിയ ഫോർ സ്റ്റോറേജ്. റിമൂവൽ ഫ്ലാഷ് മെമ്മറി ഓർ ഫ്ലാഷ് ഡ്രൈവ്സ് ആർ എക്സാമ്പിൾസ് ഓഫ് സോളിഡ് സ്റ്റേറ്റ് മീഡിയ. ഓക്കെ ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ ഓരോന്നിനെ കുറിച്ച്, മാഗ്നറ്റിക് ടേപ്പ്, ഒപ്റ്റിക്കൽ ഡിസ്ക്, ഡിസ്ക് ഡ്രൈവ്, ഇതിനൊക്കെ ഓരോന്നിനെ കുറിച്ച് നമ്മൾ പറയുന്നതാണ് ഇനി. ഓക്കെ മാഗ്നറ്റിക്കൽ ടേപ്സ് എന്തൊക്കെ അറിയാം? മാഗ്നറ്റിക് ടേപ്സിൽ പഠിച്ചതായിരിക്കില്ലേ. ഹലോ, ടേപ്സ്, മാഗ്നറ്റിക് ടേപ്സ് എങ്ങനെയാ, എക്സ്പെൻസീവാ? ആണോ മാഗ്നറ്റിക് ടേപ്സ്? ആ സ്ലോ ആണ്. ഓക്കെ ശരിയാണ്, മാഗ്നറ്റിക് ടേപ്സ് സ്ലോ ആണ്. എക്സ്പെൻസീവ് ആണോ? അല്ല, എക്സ്പെൻസീവ് അല്ല അല്ലേ. പക്ഷേ എന്താണ് പറയുക, പണ്ട് ടേപ്സ് ആയിരുന്നു കൂടുതൽ യൂസ് ചെയ്തത് ബിക്കോസ് ഓഫ് ഇറ്റ്സ് ലോ കോസ്റ്റ്. ഓക്കെ പിന്നെ അതിൻ്റെ ലിമിറ്റേഷൻസ് എന്തൊക്കെയാണ്? ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സ്ലോ ആണ്. എന്തുകൊണ്ടാണ് സ്ലോ ആവുന്നത്? സീക്വൻഷ്യൽ ആക്സസ് ആയതുകൊണ്ട് അല്ലേ. ആണോ? ഓക്കെ അപ്പോൾ ഈ സീക്വൻഷ്യൽ ആക്സസ് ആയതുകൊണ്ട് തന്നെ അത് സ്ലോ ആണ്, ടൈം കൺസ്യൂമിങ് ആണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ ആപ്ലിക്കേഷൻസിനെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ? മീൻസ് ഈ റിയൽ ടൈം ആയിട്ടുള്ള ആപ്ലിക്കേഷൻസിനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ? മാഗ്നറ്റിക് ടേപ്സ് യൂസ് ചെയ്യാൻ പറ്റുമോ? ഹലോ, റിയൽ ടൈം ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ നമുക്ക് റാപ്പിഡായിട്ട് ഡാറ്റ വേണം, അങ്ങനെയുള്ള ആപ്ലിക്കേഷൻസിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ മാഗ്നറ്റിക് ടേപ്പ്? സംഭവം സ്ലോ അല്ലേ, പറ്റുമോ? റെസ്പോണ്ട് ചെയ്യൂ.
പറ്റുവാ? ഹലോ, പറ്റില്ല അല്ലേ? അത് വൺ ഓഫ് ഇറ്റ്സ് ലിമിറ്റേഷൻ അല്ലേ. അതുപോലെ തന്നെ മൾട്ടിപ്പിൾ ആക്സസ് പറ്റുവാ? പറ്റില്ല. അടുത്ത ലിമിറ്റേഷൻ പിന്നെ പിന്നെ പറയുകയാണെങ്കിൽ ഇതിൽ എന്താ പറയുക, നമ്മുടെ റീഡ് ഓർ റൈറ്റ് ഹെഡ് എപ്പോഴും ഈ ടേപ്പ് സർഫേസിൽ ടച്ച് ചെയ്യും. ഓക്കെ, സോ ദ ടേപ്പ് ഡീഗ്രേഡ്സ് ഓബ്വിയസ് ഔട്ട്. ഓക്കെ, അത് വേറൊരു ലിമിറ്റേഷൻ. ഓക്കെ ഓക്കെ, സോ മാഗ്നറ്റിക് ടേപ്പ്സ് പറയുന്ന സമയത്ത് ലോക്കോ സൊല്യൂഷൻ ഫോർ ലോങ് ടേം ഡാറ്റ സ്റ്റോറേജ് വർ ദ മോസ്റ്റ് പോപ്പുലർ സ്റ്റോറേജ് ഓപ്ഷൻസ് ഫോർ ബാക്കപ്സ് ഇൻ ദ പാസ്റ്റ്. ബട്ട് ടേപ്സ് ഹാവ് വേരിയസ് ലിമിറ്റേഷൻസ് ഇൻ ടേംസ് ഓഫ് പെർഫോമൻസ് ആൻഡ് മാനേജ്മെൻറ്റ് ആസ് സീക്വൻഷ്യൽ ഡാറ്റ ആക്സസ്, സിംഗിൾ ആപ്ലിക്കേഷൻ ആക്സസ് അറ്റ് എ ടൈം, ഫിസിക്കൽ വിയർ ആൻഡ് ടിയർ, സ്റ്റോറേജ് ഓർ റിട്രീവൽ ഓവർഹെഡ്സ്. ഓക്കെ, കുഴപ്പമില്ലല്ലോ. ഹലോ, അറിയാവുന്നതല്ലേ? അടുത്തത് ഒപ്റ്റിക്കൽ ഡിസ്ക് എന്തൊക്കെയാണ്? സി ഡി ഡി വി ഡി അല്ലേ ഒപ്റ്റിക്കൽ ഡിസ്കിൻ്റെ എക്സാമ്പിൾ, ഒന്നും പറയാനില്ലേ? ഹലോ, അറ്റൻഡൻസ് എടുക്കട്ടെ കേട്ടോ. അഭിലാഷ്, ഓക്കെ. അഭിനവ്, ഓക്കെ. അൻസപ്, ഓക്കെ. അനുശ്രീ, അനുശ്രീ അബ്സെന്റ്. അർജുൻ, അർജുൻ ഓക്കെ. അശ്വിൻ, അതുൽ ദിനേശ്, അതുൽ സത്യപാൽ ഓക്കെ. ഫബിന, ഫബിന ഫജ, ജാസിം, ജാസിം ഓക്കെ. മിഥിലാജ്, മൃദുല, ജാസിൽ, രമേശ്, ശരത്, ശരത്, സർഗ, സർഗ, ഷബ്ന, സൗരഭ്, സൗരഭ്, ശ്രീരാജ്, സുബിൻ, വിഷ്ണു, അമൃത, അശ്വതി, ദിദിന, ഓക്കെ. ഹരിത, അമൽ, ഓക്കെ. അപ്പോൾ ഒപ്റ്റിക്കൽ ഡിസ്ക് എക്സാമ്പിളായിട്ട് വന്ന സി ഡി ഡി വി ഡി, എങ്ങനെയാണ് സി ഡി ഡി വി ഡി ഒക്കെ, ഒന്നും പറയാനില്ലേ?
Optical disk, popularly used as distribution medium in small single-user computing environment, limited in capacity and speed. Worm, write once and read many. La. Hello. എന്താ ശരിക്ക് സി ഡിയിലൊക്കെ നമ്മൾ ശരിക്ക് യൂസ് ചെയ്യുക, എന്താ പറയുക, ഒരു സ്മാൾ മീഡിയം, സ്മാൾ ആപ്ലിക്കേഷൻസിന് വേണ്ടിയിട്ടൊക്കെ അല്ലേ, ഗെയിംസ് അല്ലെങ്കിൽ സ്മാൾ എമൗണ്ട് ഓഫ് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് സി ഡി ഡി വി ഡി ആണോ എന്ന് റെസ്പോണ്ട് ചെയ്തേ. ഓക്കെ, ദൻ അടുത്തത് നമ്മുടെ ഡിസ്ക് ഡ്രൈവ്സ് അല്ലേ. മോഡേൺ കമ്പ്യൂട്ടേഴ്സിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് മോസ്റ്റ് പോപ്പുലർ സ്റ്റോറേജ് മീഡിയം. ലാർജ് സ്റ്റോറേജ് കപ്പാസിറ്റി, റാൻഡം റീഡ് ഓർ റൈറ്റ് ആക്സസ് അല്ലേ. ദെൻ ഫ്ലാഷ് ഡ്രൈവ്സ്, ഇറ്റ് യൂസസ് സെമി കണ്ടക്ടർ മീഡിയ ആൻഡ് ഇറ്റ് പ്രൊവൈഡ്സ് ഹൈ പെർഫോമൻസ് ആൻഡ് ലോ പവർ കൺസപ്ഷൻ. ഓക്കെ, സോ നെക്സ്റ്റ് നമ്മൾ ഈ സ്റ്റോറേജ് മീഡിയയിലെ ഈ ഡിസ്ക് ഡ്രൈവ് കമ്പോണൻസ് അതിനെ കുറിച്ചിട്ടാണ് ഇനി പഠിക്കുക. ഓക്കെ, ഡിസ്ക് ഡ്രൈവ് കമ്പോണൻസ്. ഓക്കെ, അപ്പം ആ കമ്പോണൻസിൽ വരുന്ന കാര്യങ്ങളാണ് പ്ലാറ്റർ, സ്പിൻഡിൽ, റീഡ് ഓർ റൈറ്റ് ഹെഡ്, ആക്ച്വേറ്റർ, ആം, അസംബ്ലി, കൺട്രോളർ. ഓക്കെ, പ്ലാറ്റേഴ്സ്, ഈ ഡിസ്ക് റൗണ്ടിലായിട്ട് നിൽക്കുന്ന ഈ ഡിസ്കുകളെയാണ് നമ്മൾ പ്ലാറ്റർ എന്ന് പറയുക. ഓക്കെ, ആൻഡ് സ്പിൻഡിൽ. ഓക്കെ, ദെൻ റീഡ് ഓർ റൈറ്റ് ഹെഡ്. റീഡ് ഓർ റൈറ്റ് ഹെഡ്, ഓരോ പ്ലാറ്റേഴ്സിനും രണ്ട് റീഡ് ഓർ റൈറ്റ് ഉണ്ടാവും. ഓക്കെ, രണ്ട് സർഫസിനും വേണ്ടിയിട്ട്. ദെൻ ആക്ച്വേറ്റർ ആം. ഓക്കെ, അപ്പോൾ ഓരോന്നും നമ്മൾ പറയുകയാണെങ്കിൽ പ്ലാറ്റർ നേരത്തെ പറഞ്ഞു, എ ടിപ്പിക്കൽ ഹാർഡ് ഡിസ്ക് ഡ്രൈവ് കൺസിസ്റ്റ് ഓഫ് വൺ ഓർ മോർ ഫ്ലാറ്റ് സർക്കുലർ ഡിസ്ക്സ് കോൾഡ് പ്ലാറ്റർ. ഓക്കെ, ദ ഡാറ്റ ഈസ് റെക്കോർഡഡ് ഓൺ ദീസ് പ്ലാറ്റേഴ്സ് ഇൻ ബൈനറി കോഡ്സ്, ദി സ്ട്രിംഗ്സ് ഓഫ് സീറോസ് ആൻഡ് വൺസ്. എ റിജിഡ് റൗണ്ട് ഡിസ്ക് കോട്ടഡ് വിത്ത് മാഗ്നറ്റിക് മെറ്റീരിയൽ ഓൺ ബോത്ത് സർഫസ്. ദ ഡാറ്റ ക്യാൻ ബി റിട്ടേൺ ഓൺ Return to or read from both surface of the platter. Doubt on will allow? Hello. Respond to you. Hello. ഓക്കെ, ദെൻ അടുത്തത് സ്പിൻഡിൽ. ഓൾറെഡി സീൻ സ്പിൻഡിൽ, ഇറ്റ് കണക്ട്സ് ഓൾ ദ പ്ലാറ്റേഴ്സ് അല്ലേ. ഓക്കെ, ഇറ്റ് കണക്ട്സ് ഓൾ ദ പ്ലാറ്റേഴ്സ് ആൻഡ് ഈസ് കണക്റ്റഡ് ടു എ മോട്ടർ. ഓക്കെ, ദ മോട്ടർ ഓഫ് ദ സ്പിൻഡിൽ റൊട്ടേറ്റ്സ് വിത്ത് എ കോൺസ്റ്റന്റ് സ്പീഡ്. ഓക്കെ, അപ്പം ഈ ഒരു സ്പീഡ് പറയുന്നത് ദ ഡിസ്ക് പ്ലാറ്റർ സ്പിൻസ് അറ്റ് എ സ്പീഡ് ഓഫ് സെവറൽ തൗസൻഡ്സ് ഓഫ് റെവല്യൂഷൻസ് പെർ മിനിറ്റ് ആർ പി എം. ഓക്കെ, അപ്പോൾ കോമൺ സ്പിൻഡിൽ സ്പീഡ്സ് ആ 5400 RPM, 7200 RPM, 10000 RPM, 15000 RPM. ഓക്കെ, കുഴപ്പമില്ലല്ലോ. ഓക്കെ, പ്ലാറ്റർ പറഞ്ഞു, സ്പിൻഡിൽ പറഞ്ഞു. എന്തായിരുന്നു പ്ലാറ്റർ? നമ്മുടെ ഡിസ്കുകൾ അല്ലേ, രണ്ട് സർഫസിലും നമുക്ക് റീഡ് ചെയ്യാം റൈറ്റ് ചെയ്യാം ഡാറ്റ അല്ലേ. സ്പിൻഡിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്ലാറ്റേഴ്സൊക്കെ കണക്ട് ചെയ്യുന്നത് ഈ സ്പിൻഡിലിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു മോട്ടർ ഉണ്ട്, കണക്ട് ചെയ്തിട്ടുണ്ട്. ആ മോട്ടറാണ് എന്ത് ചെയ്യുന്നത്, ഈ സ്പിൻ ചെയ്യുന്ന പ്ലാറ്റേഴ്സിനെ സ്പിൻ ചെയ്യുന്നത് ആർ പി എം
കോമൺ ആയിട്ടുള്ള പ്ലാറ്റർ സ്പീഡ്സ് എന്ന് പറയുന്നത് എന്താണ്, സ്പിൻഡിൽ സ്പീഡ്സ് എന്ന് പറയുന്നത് 5400 RPM, 7200 RPM, 10,000 RPM ആൻഡ് 15,000. ഓക്കെ, 15,000 RPM. ദെൻ റീഡ് ഓർ റൈറ്റ് ഹെഡ് എന്തിനായിരിക്കും? റീഡ് ചെയ്യാനും റൈറ്റ് ചെയ്യാനും അല്ലേ, ആണോ? ഓക്കെ, സോ ടു റീഡ് ഡാറ്റ ഫ്രം ദ ഡിസ്ക് ആൻഡ് ഓൾസോ ടു റൈറ്റ് ഡാറ്റ ടു പ്ലാറ്റേഴ്സ് അല്ലേ. അപ്പം ഓരോ സർഫേസിനും നേരത്തെ ഈ ഒരു ഫിഗർ കാണിക്കുമ്പോൾ തന്നെ പറഞ്ഞു, ഓരോ പ്ലാറ്റേഴ്സിനും രണ്ട് റീഡ് ഓർ റൈറ്റ് ഹെഡർ ഉണ്ടാകും. രണ്ട് സർഫസിലും നമുക്ക് എന്ത് ചെയ്യാം, റീഡ് ഓർ റൈറ്റ് ഓപ്പറേഷൻ ചെയ്യാം. ഓക്കെ, സോ ഡ്രൈവ്സ് ഹാവ് ടു, ഓക്കെ, റീഡ് ഓർ റൈറ്റ് ഹെഡ്സ് റീഡ് ആൻഡ് റൈറ്റ് ഡാറ്റ ഫ്രം ഓർ ടു പ്ലാറ്റേഴ്സ്. ഡ്രൈവ്സ് ഹാവ് ടു റീഡ് ഓർ റൈറ്റ് ഹെഡ്സ് പെർ പ്ലാറ്റർ, വൺ ഫോർ ഈച്ച് സർഫസ് ഓഫ് ദി പ്ലാറ്റർ. ഓക്കെ, പിന്നെയും നമുക്ക് പറയാം റീഡ് ഓർ റൈറ്റ് ഹെഡിൽ ഒരു എന്താ പറയുക, ഓക്കെ, ഹെഡ് ഫ്ലൈയിങ് ഹൈറ്റ്, ലാൻഡിങ് സോൺ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. ഓക്കെ, നമ്മൾ റൈറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു മിനിമം ഗ്യാപ്പ് ഉണ്ട് ഈ ഹെഡറും നമ്മുടെ സർഫസും ആയിട്ട്. മീൻസ് റൈറ്റ് ചെയ്യുന്ന സമയത്തല്ല, ശരിക്കും ഇത് സ്പിൻഡിൽ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയൊരു ഗ്യാപ്പ് ബിറ്റ്വീൻ മാഗ്നറ്റിക് സർഫസ് ആൻഡ് അവർ റീഡ് ഓർ റൈറ്റ് ഹെഡ്. ഓക്കെ, ആ ഒരു ചെറിയൊരു ഗ്യാപ്പിനെയാണ് ഹെഡ് ഫ്ലൈയിങ് ഹൈറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഈ സ്പിൻഡിൽ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ റീഡ് ഓർ റൈറ്റ് ഹെഡ് ഒരു സ്പെഷ്യൽ ഏരിയയിൽ നിയർ ദ സ്പ്ലിൻഡിൽ ആൻഡ് ഓൺ ദ പ്ലാറ്ററായിട്ട് ഒരു സ്പെഷ്യൽ ഏരിയയിലാണ് ഈ റീഡ് ഓർ റൈറ്റ് ഹെഡ് ഇരിക്കുക. ഓക്കെ, ആ ഏരിയയ്ക്ക് പറയുന്നതാണ് ലാൻഡിങ് സോൺ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ആൻഡ് ദസ് ലാൻഡിങ് സോൺ ഈസ് കോട്ടഡ് വിത്ത് എ ലൂബ്രിക്കൻറ്റ് ടു റെഡ്യൂസ് ഫ്രിക്ഷൻ ബിറ്റ്വീൻ ദ ഹെഡ് ആൻഡ് ദി പ്ലാറ്റർ. ഓക്കെ, ഹലോ, എന്തൊക്കെയായിരുന്നു ഹെഡ് ഫ്ലൈയിങ് ഹൈറ്റും ലാൻഡിങ് സോണും? ഓക്കെ, ഹെഡ് ഫ്ലൈയിങ് ഹൈറ്റ് എന്ന് പറയുന്ന സമയത്ത് വെൻ ദ സ്പിൻഡിൽ ഈസ് റൊട്ടേറ്റിംഗ് ദർ ഈസ് എ മൈക്രോസ്കോപ്പിക് എയർ ഗ്യാപ് മെയിൻറ്റെയിൻഡ് ബിറ്റ്വീൻ ദ റീഡ് ഓർ റൈറ്റ് ഹെഡ്സ് ആൻഡ് ദി പ്ലാറ്റേഴ്സ്. ഇറ്റ് ഈസ് നോൺ ആസ് ദി ഹെഡ് ഫ്ലൈയിങ് ഹൈറ്റ്. ഓക്കെ, ലാൻഡിങ് സോൺ എന്ന് പറയുന്നത് എന്തായിരുന്നു? സ്പിൻഡിൽ റൊട്ടേറ്റ് ചെയ്യാത്ത സമയത്ത് ഈ റീഡ് ഓർ റൈറ്റ് ഹെഡ് ഒരു സ്പെഷ്യൽ ഏരിയയിലാണ് റെസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇല്ലസ്ട്രേഷൻ വീഡിയോ നോക്കാട്ടാ. ഓക്കെ, അപ്പോൾ ആ ഒരു സ്പെഷ്യൽ ഏരിയനെ പറയുന്നതാണ് എന്ത്, ലാൻഡിങ് സോൺ എന്ന് പറയുന്നത്. ഓക്കെ, ദെൻ നെക്സ്റ്റ് ആക്ച്വേറ്റർ ആം അസംബ്ലി എന്തിനായിരിക്കും? എന്തിനായിരിക്കും ആക്ച്വേറ്റർ ആം അസംബ്ലി? നമ്മുടെ ഈ റീഡ് ഓർ റൈറ്റ് ഹെഡിനെ കറക്റ്റ് പ്ലേസിൽ കൊണ്ടുപോയി വെക്കുന്നത്. ഓക്കെ, നമുക്ക് എവിടെയാണോ റൈറ്റ് ചെയ്യേണ്ടത്, എവിടെയാണോ റീഡ് ചെയ്യേണ്ടത്, ആ കറക്റ്റ് പൊസിഷനിൽ പ്ലേസ് ചെയ്യുന്നതാണ് ഈ ആക്ച്വേറ്റർ ആം അസംബ്ലി. ഓക്കെ, റീഡ് ഓർ റൈറ്റ് ഹെഡ്സ് ആർ മൗണ്ടഡ് ഓൺ ദി ആക്ച്വേറ്റർ ആം അസംബ്ലി വിച്ച് പൊസിഷൻസ് ദ റീഡ് ഓർ റൈറ്റ് ഹെഡ് അറ്റ് ദ ലൊക്കേഷൻ ഓൺ ദ പ്ലാറ്റർ വർ ദ ഡാറ്റ നീഡ്സ് ടു ബി റിട്ടേൺ ഓർ റീഡ്. ദ റീഡ് ഓർ റൈറ്റ് ഹെഡ്സ് ഫോർ ഓൾ പ്ലാറ്റേഴ്സ് ഓൺ എ ഡ്രൈവ് ആർ അറ്റാച്ച്ഡ് ടു വൺ ആക്ച്വേറ്റർ ആം അസംബ്ലി ആൻഡ് മൂവ് അക്രോസ് ദ പ്ലാറ്റേഴ്സ് സൈമൾട്ടാനിയസ്ലി. ഓക്കെ, ഹലോ,
ഓക്കെ ആണോടാ. ഹലോ. ഓക്കെ ദെൻ ലാസ്റ്റ് വന്നിട്ട് കൺട്രോളർ. ഒരു സർക്യൂട്ട് ബോർഡാണ് മൗണ്ടഡ് അറ്റ് ദ ബോട്ടം ഓഫ് എ ഡിസ്ക് ഡ്രൈവ്. ഓക്കെ എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഇതൊക്കെ? കൺട്രോളർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി തന്നെ അല്ലേ. ആൻഡ് ഇറ്റ് കൺസിസ്റ്റിംഗ് ഓഫ് എ പ്രോസസ്സർ, ഇൻറ്റേർണൽ മെമ്മറി, സർക്യൂട്രി ആൻഡ് ഫേം വെയർ. ഓക്കെ ഫേം വെയർ ആണ് കൺട്രോൾസ് ദ പവർ ടു ദ സ്പിൻഡിൽ മോട്ടർ ആൻഡ് ദ സ്പീഡ് ഓഫ് ദ മോട്ടർ. ഓക്കെ it controls the read or write operation by moving the actuator arm and switching between different read or write heads and perform the optimization of data access. Okay hello itre ullu disk drive components. Okay endakke aayirunnu disk drive components? എന്തൊക്കെയായിരുന്നു? ഹലോ പ്ലാറ്റർ, സ്പിൻഡിൽ, റീഡ് ഓർ റൈറ്റ് ഹെഡ്, ആക്ച്വേറ്റർ ആം അസംബ്ലി, ഡ്രൈവ് കൺട്രോളർ. ഓക്കെ കൺട്രോളർ ബോർഡ്, ഡ്രൈവ് കൺട്രോളർ ബോർഡ്. ഓക്കെ ഹലോ ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. ഓക്കെ അനുശ്രീ ഉണ്ടോ? ശരത് പി വി? സർഗ? ഓക്കെ ആബ്സെന്റീസ് ആർ അനുശ്രീ, ശരത് പി വി, സർഗ. ഓക്കെ സോ സ്റ്റോറേജ് മീഡിയയിൽ ഇപ്പോൾ ജസ്റ്റ് നമ്മൾ ഓരോന്നിനെയും കുറിച്ച് പറഞ്ഞു അല്ലേ. മാഗ്നറ്റിക് ടേപ്സ്, ഒപ്റ്റിക്കൽ, ഡിസ്ക് ഡ്രൈവ്. ഓക്കെ ഡിസ്ക് ഡ്രൈവ് കമ്പോണൻസും പറഞ്ഞു. ഇനി നമുക്ക് നെക്സ്റ്റ് ഫ്ലാഷ് ആണ് പറയാനുള്ളത്. ഓക്കെ ഇത് അറിയാവുന്ന കാര്യമല്ലേ. ഓരോ പ്ലാറ്റ ഓരോ ഡിസ്കും നമ്മൾ ട്രാക്കായിട്ട് ഡിവൈഡ് ചെയ്യും. ആൻഡ് സെക്ടർ, ഓരോ ട്രാക്കും നമ്മൾ സെക്ടറായിട്ട് ഡിവൈഡ് ചെയ്യും. അത് അറിയാവുന്ന കാര്യമല്ലേ. ഹലോ ഒന്ന് റെസ്പോണ്ട് ചെയ്യൂ. ഓക്കെ അപ്പം അതുപോലെ തന്നെ നമുക്ക് ഡിസ്ക് പെർഫോമൻസിൽ വരുന്ന ഈ സീക്ക് ടൈം അതും കൂടി ഒന്ന് പറയാനുണ്ട്. ഡിസ്ക് സർവീസ് ടൈം എന്ന് പറയും. എന്തായിരുന്നു ഡിസ്ക് സർവീസ് ടൈം? പണ്ട് പഠിച്ചതാവില്ലേ. എന്തെങ്കിലും ഒരു റിക്വസ്റ്റ്, ഇൻപുട്ട് ഓർ ഔട്ട്പുട്ട് റിക്വസ്റ്റ്, നമ്മുടെ റീഡ് ഓർ റൈറ്റ് റിക്വസ്റ്റ്, അത് കംപ്ലീറ്റ് ചെയ്യാൻ നമ്മുടെ എത്ര ടൈം എടുക്കും അല്ലേ. ഡിസ്ക് സർവീസ് ടൈം ഈസ് ടൈം ടേക്കൺ ബൈ എ ഡിസ്ക് ടു കംപ്ലീറ്റ് ആൻ IO റിക്വസ്റ്റ് ആണോ? ഹലോ. ഓക്കെ അപ്പം അത് നെക്സ്റ്റ് ക്ലാസ്സിൽ പറയാം. ജസ്റ്റ് 1 മിനിറ്റ് ഉള്ളൂ. ഓക്കെ അപ്പം ആബ്സെൻറ്റീസ് അനുശ്രീ, ശരത് പി വി, സർഗ, വേറെ ആരും ഇല്ലല്ലോ. ഓക്കെ താങ്ക് യു.